നീ ഇവിടെ ഉള്ളി അരിഞ്ഞിരുന്നോ? നീ ഈ ലോകത്ത് നടക്കുന്ന സംഭവം എല്ലാം അറിഞ്ഞോ? കടലിൽ ഒരു കപ്പൽ മുങ്ങി. ആ കണ്ടോന്റെ എല്ലാം തീരെ തടിയുവാ. കണ്ടവന്റെ അല്ല കണ്ടെയ്നർ അടിഞ്ഞു കിടക്കുക. നിങ്ങൾ എന്തുവാ മനുഷ്യ ഇങ്ങനെ? നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ ഇവിടെ. എടി അതങ്ങ് പോട്ടെ. ഈ കപ്പൽ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ? എന്തിന്? പിന്നെന്തിനാ അത് മുങ്ങിയത്? ഞാൻ എന്തോലും വിളിച്ചു പറയും. നിങ്ങൾ ഈ പണിക്ക് പോകാതിരുന്ന് എന്റെ കുഞ്ഞുങ്ങളെ കാര്യം എങ്ങനെ നോക്കും? ഈ ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അടിക്കും ഞാൻ. എടി നിന്നെക്കാട്ടി ടെൻഷൻ അനുഭവിക്കുക ഞാൻ, അറിയാവോ? എന്തിന്?